ഓം ഹരിശ്രീ ഗണപതേ നമ. അവിഘ്നമസ്തു. ശ്രീ ഗുരുഭ്യോ നമ. ഹരി ഓം. ഓം സം സരസ്വത്യൈ നമ. ഓം. ശ്രീ ചെറുശ്ശേരി നമ്പൂതിരിയുടെ കൃഷ്ണഗാഥ. 4-ാം ദിവസം. ഉലൂഖലബന്ധനം തുടരുന്നു. ഓം. അഞ്ജനവർണ്ണന്റെ വഞ്ചനം തൊട്ടുള്ളോരോ എഞ്ചൊല്ലു പൂകേണം നിഞ്ചെവിയിൽ. അഞ്ചാതെ വന്നിവൻ വഞ്ചനം ചെയ്കയാൽ നെഞ്ചകം മാൾകുന്നു ചെഞ്ചമ്മേതാൻ. രാപ്പകലിങ്ങനെ കാത്തു നിന്നിടുമോ വായ്പോടു കാച്ചേ പാൽ വെണ്ണയെല്ലാം. കാത്തു നിന്നിടിലും കാര്യമില്ലേതും ആസ്തയായി വന്നിവൻ വഞ്ചിക്കുമ്പോൾ. കാറ്റൂതാൻ പോലും അകത്തങ്ങു പോകാതെ മാറ്റി നിന്നിടുമം മന്ദിരെ പോയി. കാച്ചേപാൽ വെണ്ണ കവർന്നതു ചിന്തിച്ചാൽ ഈശ്വരൻ എന്നേ ഞാൻ ചൊല്ലവല്ലൂ. ഉണ്ണിക്കിടങ്ങൾ ഉറങ്ങുന്ന നേരത്തു നുള്ളിയുണർത്തി വാശം കേടുക്കും. ഗോക്കളെ ചെന്നു കറന്നു നിന്നിടുന്ന പാൽക്കുഴമെല്ലവേ തോത്തു വയ്ക്കും. തീപ്പൊലിച്ചിടിന പാൽക്കലം തങ്കീഴിൽ തീക്ഷ്ണമായി ചെഞ്ചമ്മേ തീ കത്തിക്കും. ഇങ്ങനെയോരോരോ പാഴമാ ചിന്തിച്ചാൽ വിസ്മയമെന്നതേ ചൊൽവാനാവൂ. ഇങ്ങനെ ചൊന്നവർ മന്ദിച്ച നേരത്തു മങ്ങാതെ ചൊല്ലിനാൾ മറ്റൊരുത്തി. മാനിനിമാരുടെ മൗലിയാം നിന്നോടു ഞാനുമുണ്ടേതാനും ചൊല്ലുന്നിപ്പോൾ. പാർത്ഥോജലോചനെ പാലിച്ചു നിന്നോരു പാഴമയേറുന്നു പൈതൽക്കിന്നാൾ. അങ്ങോരു വീട്ടിലെ കന്നീനെ കൊണ്ടുപോന്നെന്നൂടെ വീട്ടിലൊളിച്ചു വച്ചാൻ. കന്നീനെ കാണാഞ്ഞു ഖിന്നയായി വന്നിട്ടം മന്ദിരെ മേവുന്ന സുന്ദരി താൻ. ദൈവജ്ഞനെ കണ്ടു ചോദിച്ച നേരത്തു ദൈവജ്ഞൻ ചൊല്ലിനാൻ മെല്ലെയപ്പോൾ. കള്ളരായുള്ളവർ കട്ടുകൊണ്ടാരിന്നി കന്നീനെ എന്നതു നിർണയിച്ചു. ചാരത്തെ വീട്ടിലെങ്ങാനുമുണ്ടത്രേ ആരാഞ്ഞു ചെന്നാലും കാണാമിപ്പോൾ എന്നവൻ ചൊന്നതു കേട്ടോള കന്നീനെ എങ്ങുമേ തേടി നടന്നു. പിന്നെ എന്നൂടെ വീട്ടിലും വന്നൊരു നേരത്ത കന്നൊന്നു മെല്ലെ കരഞ്ഞുതപ്പോൾ. എന്നൂടെ കന്നിൻ്റെ ഒച്ച എന്നിങ്ങനെ നിർണയം ചൊന്നവൾ നോക്കും നേരം. കൂരിരുട്ടായൊരു കോണത്തു കാണായി ദൂരത്തു നിന്നോരക്കന്നു തന്നെ. ചുറ്റും നിന്നിടുന്ന തോഴിമാർ കേൾക്കവേ ചുറ്റവും കൈവിട്ട തോഴിയപ്പോൾ. എന്നൂടെ കന്നീനെ കട്ടതു നീയത്രേ എന്നങ്ങു ചൊല്ലിനാൾ എന്നെ നോക്കി. നാവും കടിച്ചു കണ്ടേതുമേ വല്ലാതെ നാണവും പൂണ്ടങ്ങു നിന്നു. പിന്നെ നിന്നൂടെ കന്നീനെ കട്ടതു ഞാനല്ല എന്നു ഞാൻ ചൊന്നതു കേൾക്കുന്തോറും പറഞ്ഞിടിനാൻ പറഞ്ഞിടിനാൾ പറഞ്ഞിടിനാൾ പാപി എന്നെ. ഓടി വന്നിടിനാൻ ബാലരും താനുമായി നീടെഴുന്നീടുമി പൈതലപ്പോൾ. പുഞ്ചിരിത്തൂമയും ചെഞ്ചമ്മേ തൂകി നിന്നഞ്ചാതെ ചൊല്ലിനാൻ കൊഞ്ചി. പേശി നിന്നിങ്ങനെ നിങ്ങളിലുള്ളൊരു പേമൊഴി കേട്ടു ചിരിപ്പതിനായി. കന്നീനെ കൊണ്ടേ മറച്ചതു ഞാനത്രേ കള്ളരെന്നുള്ളതു ചിന്തിക്കേണ്ട. ഇങ്ങനെ ചൊല്ലിത്തൻ പിള്ളരുമായിട്ടു ഭംഗിയും പൂണ്ടു നടന്നാൻ. പിന്നെ പാഴനാം ഇന്നിവൻ പാഴാമയ്ക്കേതുമോന്നാവതില്ലെന്നതു വന്നുകൂടി. കോപിച്ചു ഞങ്ങൾ കയർപ്പതിനായിട്ടു
കോലുമായി ചാരത്തു ചെല്ലും നേരം കോമളച്ചുണ്ടു പീളുക്കി നിന്നിടുമ്പോൾ ഓമനിച്ചിടുവാൻ തോന്നുമത്രേ. കോപവും കോലും കളഞ്ഞു നിന്നങ്ങള കോമളപ്പൂമേനി പൂണുമപ്പോൾ പുഞ്ചിരി കാണുമ്പോൾ വഞ്ചനമെല്ലാമേ ചെഞ്ചമ്മേ ഞങ്ങൾ മറക്കുമത്രേ. ശാസിച്ചിട്ടാകിലും യാചിച്ചിട്ടാകിലും പാതിച്ച വണ്ണമടക്കേണം നീ എന്നതേ ഞങ്ങൾക്കു ചൊല്ലി നിന്നിടാവൂതിന്നവൻ ശീലങ്ങളോർത്തതോറും. വല്ലഭിമാരെല്ലാം ഇങ്ങനെയോരോരോ അല്ലലെ നിന്നു പറഞ്ഞ നേരം പൈതലെ ചെന്നു കയർത്തു നിന്നിടുവാൻ ഏതുമേ വല്ലീല അമ്മയ്ക്കപ്പോൾ. വല്ലഭിമാരോടു ചൊല്ലി നിന്നിടിനാൾ എല്ലാരും ചെഞ്ചമ്മേ കേൾക്കും വണ്ണം. എൻ മകൻ തന്നെ കയർത്തു നിന്നിടു ഞാൻ എങ്ങനെ ചൊല്ലുവിൻ തോഴിമാരെ. കോപത്തെ കോലുമ്പോൾ പ്രേമത്തെ കൊണ്ടല്ലോ കോൾമയിർ കൊള്ളുന്നു മെയ്യിലെങ്ങും. എൻ മകൻ എന്നങ്ങു ചൊല്ലുവാനോങ്ങുമ്പോൾ എൻ മൂല കാൺക ചൂരന്നതെന്നാൽ ശാസിപ്പുവെന്നതോ പിന്നെയല്ലോ. എൻ മകനോടു വേറുക്കൊല്ല എന്നാൽ ഇന്നമ്മമാരായുള്ള നിങ്ങളാരും കാര്യക്കേടുകൾ വന്നതിനെല്ലാമേ പാരാതെ നൽകുവാൻ ചൊന്നതെല്ലാം. ഇപ്പൈതൽ വഞ്ചിച്ച പാൽ തൈർ വെണ്ണകൾക്കിപ്പോഴേ നിങ്ങളിരട്ടികൊൾവിൻ. പാൽക്കൂഴ തേർത്തതിനെന്നൂടെ നൽവെള്ളിപ്പാൽ കൂഴ കൊണ്ടാലും പാർക്ക വേണ്ട. മംഗലം പോയെങ്കിൽ പൊങ്കലം തന്നെയും ചങ്കയെ കൈവിട്ടു നൽകുവൻ ഞാൻ. മങ്കിണ്ണം പോയെങ്കിൽ പൊങ്കിണ്ണം നൽകാമേ മങ്കിണ്ടി പോയെങ്കിൽ പൊങ്കിണ്ടിയും. മറ്റെന്തി പൈതൽ മയക്കി നിന്നുള്ളതും തെറ്റെന്നു ചൊല്ലുവിൻ നൽകാമല്ലോ എന്നങ്ങു ചൊല്ലിന നന്ദവിലാസിനി വന്നങ്ങു നിന്നുള്ളോരാച്ചിമാർക്കായി ചൊന്നതു നൽകി നിന്നിടിനാൾ നന്ദനൻ തന്നിലുള്ള ആസ്തയാലേ. ദ്രവ്യങ്ങൾ വാങ്ങിന വല്ലവിമാരെല്ലാം നിർവ്യഗ്രമാരായി പോയി പിന്നെ. ഉണ്ണിയെ ചെന്നങ്ങെടുത്തു നിന്നെല്ലാരും തിണ്ണം തെളിഞ്ഞു പുണർന്നു നന്നായി. ആശയം പാരം കൂളുർക്കയാൽ പിന്നെയങ്ങാശിയും ചൊല്ലിനാരായ വണ്ണം. പിന്നെയങ്ങെല്ലാരും തന്നൂടെ മന്ദിരം പൂകിനാർ വന്ന വണ്ണം. ചങ്ങാതിമാരായ ബാലകന്മാരും അമ്മങ്ങാതെ നിന്നുള്ള രാമനുമായി പൂഴിച്ചോറാടിക്കളിച്ചു നിന്നിടിനാൻ ആഴിപ്പെണ്ണാളുമക്കാർ വർണ്ണൻ താൻ. മണ്ണു തിന്നിടിനാൻ കണ്ണനെന്നിങ്ങനെ തിണ്ണം പോയി ചൊന്നിട്ട താരകന്മാർ. മാതാവോടായിട്ടു ചൊല്ലി നിന്നിടിനാർ മാതാവു താനതു കേട്ട നേരം ഓടിച്ചെന്നങ്ങവൻ ചാരത്തു ചെഞ്ചമ്മേ പേടിപ്പിച്ചിടുവാനായി ചെന്നാൾ. മണ്ണു തിന്നിടുന്നതെന്തിനു ചൊല്ലുണ്ണി വെണ്ണയും പാലും ഞാൻ താരാഞ്ഞിട്ടോ. ചോറില്ലയാഞ്ഞോ മറ്റെന്തില്ലയാഞ്ഞു നീ ചൊൽവശനല്ലെന്നു വന്നുകൂടി. ശീലക്കേടിങ്ങനെ ചാല നീ കാട്ടുമ്പോൾ കോലുകൊണ്ടേ ഇനി ചോദിക്കുള്ളൂ. അമ്മ താനിങ്ങനെ ചൊന്നതു കേട്ടുള്ളോരംബുജലോചനൻ താനും ചൊന്നാൻ. വെണ്ണയും കൈവിട്ടു മണ്ണു തിന്നീല ഞാൻ നിർണയിച്ചാലുമിച്ചൊന്നതമ്മേ. ബാലന്മാർ ചൊന്നതു നിർണയമെങ്കിലോ വാപിളർന്നിടാം നിൻ മുൻപിലെ ഞാൻ. വാപിളർന്നിടൂ നീ എന്നവൾ ചൊൽകയാൽ വാപിളർന്നിടാൻ ബാലനപ്പോൾ. വാപിളർന്നിടാൻ ബാലനപ്പോൾ. വാപിളർന്നിടാൻ നിൻ മുമ്പിലെ ഞാൻ. വാപിളർന്നിടാൻ നിൻ മുമ്പിലെ ഞാൻ. വാപിളർന്നിടൂ നീ എന്നവൾ ചൊൽകയാൽ വാപിളർന്നിടാൻ ബാലനപ്പോൾ. വാപിളർന്നിടാൻ നിൻ മുമ്പിലെ ഞാൻ. വാപിളർന്നിടാൻ നിൻ മുമ്പിലെ ഞാൻ. വാപിളർന്നിടാൻ നിൻ മുമ്പിലെ ഞാൻ.
മണ്ണിനെ കാൺമാനം മാതാവു താനപ്പോൾ കണ്ണൻ തൻ വായിലെ നോക്കും നേരം മണ്ണെല്ലാം അങ്ങവൻ വായിലെ കാണായി മണ്ണിനെ അല്ലവൾ വിണ്ണും കണ്ടാൾ. വിണ്ണിനെ കാൺകയാൽ വിസ്മയം പൂണ്ടവൾ പിന്നെയും ചെഞ്ചമ്മേ നോക്കും നേരം മറ്റുള്ള ലോകങ്ങളൊക്കവേ കാണായി തെറ്റെന്ന പൈതൽ തൻ വായിൽ തന്നെ. പാതാള ലോകവും വേതാള ലോകവും ധാതാവിൻ ലോകവും കൂടെ കണ്ടാൾ. ആഴികൾ കാണായി ദാശകൾ തോറുമുള്ളാനകൾ തന്നെയും കാണായപ്പോൾ. ആകാശം കാണായി ആദിത്യന്മാരെയും കാർമുകിൽ മാലയും താരങ്ങളും മാമേരു മുമ്പായ ശൈലങ്ങളെല്ലാം മാമയ പൈതൽ തൻ വായിൽ കണ്ടാൾ. ബ്രഹ്മനെ കാണായി വിഷ്ണുവെ കാണായി നന്മുനിമാരെയും കാണായി വന്നു. ഇന്ദ്രനെ കാണായി ചന്ദ്രനെ കാണായി ഇന്ദ്രാണി തന്നെയും അവണ്ണമേ. രുദ്രനെ കാണായി ഭദ്രനെ കാണായി രുദ്രാണി തന്നെയും കാണായി വന്നു. മന്ദാരം ചെമ്പകം ചന്ദനം ചേർന്നുള്ള നന്ദനം തന്നെയും കണ്ടാളപ്പോൾ. ഗോകുലം കാണായി ഗോപികമാരെയും ഗോപന്മാർ നിന്നതും കാണായപ്പോൾ. ധന്യനായുള്ളൊരു നന്ദനെ കാണായി തന്നെയും കാണായി തവ്വണ്ണമേ. വായും പിളർന്നു തൻ ചാരത്തു നിന്നൊരു മാമയൻ തന്നെയും കാണായപ്പോൾ. അന്തകൻ തന്നൂടെ മന്ദിരം കാണായി ദന്തകൻ തന്നെയും അവണ്ണമേ. അന്തകൻ തന്നൂടെ യാനനം കണ്ടപ്പോൾ അന്തമില്ലാതോളം പേടിയായി. കണ്ണുമടച്ചു വിറച്ചു നിന്നിടിനാൾ കണ്ണ കാൺവേണ്ട എന്നോതിയോതി ചൊല്ലിനാൽ മെല്ലെയ പൈതലോടന്നേരം അല്ലൽ പിണഞ്ഞുള്ളൊരുള്ളവുമായി. പണ്ടെന്തും കാണാത പാപിയെ കാൺകയാൽ ഇണ്ടൽ മുഴുക്കുന്നു പാരമുള്ളിൽ. വാമുറുക്കേണമെൻ പൈതലെ നീ ഇപ്പോൾ ചാകുന്നതുണ്ടു ഞാൻ അല്ലയാകിൽ എന്നതു കേട്ടൊരു നന്ദകുമാരകൻ മന്ദിച്ചു നില്ലാതെ വാമുറുക്കി. അമ്മിഞ്ഞിക്കായിട്ടണഞ്ഞു ചെന്നിടിനാൻ അമ്മതൻ ചാരത്തു കൊഞ്ചി വന്നണഞ്ഞിടുന്ന ബാലനെ കണ്ടപ്പോൾ നന്ദവിലാസിനി മന്ദിയാതെ മെല്ലെന്നെടുത്തു പുണർന്നു നിന്നിടിനാൾ പല്ലവം വെല്ലുമപ്പൂവലങ്കം. ബാലകൻ തന്നൂടെ വായിലെ കണ്ടതോ വാമുറുക്കിയിടുന്ന നേരത്തെല്ലാം സ്വപ്നമെന്നിങ്ങനെ നണ്ണി നിന്നിടിനാൾ ഉൽപ്പന്ന ജാഗരയെങ്കിലും താൻ. എൻ മകൻ താനിതെന്നിങ്ങനെയുള്ളൊരു വൻമോഹം മേന്മേലെ പൊങ്ങുകയാൽ ആനന്ദം തന്നിൽ മുകർന്നു നിന്നേറിനോരാനന്ദം ആണ്ടു തെളിഞ്ഞു നിന്നാൾ. വിണ്ണവർ നാട്ടിനെ വെന്നു നിന്നിടുന്ന പുണ്യമിയുന്നുള്ള ഗോകുലത്തിൽ മാലോകർ കേളുന്ന മാൽ കളഞ്ഞിടുമമ്മാമയ പൈതൽ വിളങ്ങും കാലം. സുന്ദരിമാരുടെ മൗലിയായുള്ളൊരു നന്ദവിലാസിനി അന്നൊരു നാൾ കാലത്തുണർന്നു തൻ ദാസിമാരെല്ലാവർക്കും വേലകൾ ഓരോന്നേ ചൊല്ലിപ്പിന്നെ. വൈകാതെ കണ്ടിട്ടു മത്തുമായി ചെന്നു താൻ തൈർകടഞ്ഞിടിനാൾ മെല്ലെ മെല്ലെ. കണ്ണനെ കൊണ്ടുള്ള പാട്ടെല്ലാം അന്നേരം തിണ്ണം തെളിഞ്ഞങ്ങു പാടിപ്പാടി. കാഞ്ചിയെ കൊണ്ടു മുറുക്കി നിന്നിടുന്ന പൂഞ്ചേല തന്നൂടെ കാന്തി കൊണ്ടും അമ്പിൽ ചൂരെന്നുള്ള കൊങ്കകൾ തന്നൂടെ വമ്പറ്റ കൊമ്പത്തെ കൊണ്ടും പിന്നെ മത്തുവലിക്കും കാരങ്ങളിലാളുമ കങ്കണം തന്നൂടെ രാവം കൊണ്ടും ഗണ്ഡസ്ഥലങ്ങളെ ചുംബിച്ചു നിൽക്കുമ
കുണ്ടല ഷണ്ടത്തിൻ കാന്തി കൊണ്ടും തൂവിയർപ്പേന്തിനോരാനനം കൊണ്ടുമപ്പൂൽ പൂമലർ തൂകുന്ന ചായൽ കൊണ്ടും പാരം വിളങ്ങുമപ്പാഥോജലോചന പാരിച്ചു തൈർ കടഞ്ഞിടുമപ്പോൾ അമ്മിഞ്ഞി തായെനിക്കെന്നങ്ങു ചൊല്ലിക്കൊണ്ടമ്മതൻ ചാരത്തു ചെന്നാൻ കണ്ണൻ. എന്തമ്മേ നീ എനിക്കമ്മിഞ്ഞി താരാഞ്ഞതെന്നെ നീ ഇന്നു മറന്നോയോ ചൊൽ. അമ്മിഞ്ഞി താരാതെ തൈർ കടഞ്ഞിടുകിൽ ചെമ്മേ പിണങ്ങുമീ നമ്മിലിപ്പോൾ. ഇങ്ങനെ ചൊല്ലിക്കാരേറിനാൻ അന്നേരം മംഗലം പൂണ്ടവൾ തന്മടിയിൽ. ചേവടി തന്നിലെ ചേരെല്ലാം അമ്മതൻ ചേണുറ്റ ചേലയിൽ തേച്ചു ചെമ്മേ. തന്മകൻ വന്നതു കണ്ടോരു നേരത്തു സമ്മോദം പൊങ്ങുന്നോരമ്മയപ്പോൾ. ചാലച്ചൂരെന്നുള്ള നിന്മൂല നൽകിനാൾ ചാപലം പൂണ്ടു പുണർന്നു മേന്മേൽ. പല്ലവം വെല്ലുന്ന കാന്തി തഴച്ചുള്ള മല്ലക്കരം കൊണ്ടു മെല്ലെ മെല്ലെ അമ്മ തൻ മാറിലാലച്ചു കൊണ്ടങ്ങവൻ നന്മൂലയുണ്ടു ചിരിക്കും നേരം. പാകത്തിനായിട്ടു തീക്കൽ വച്ചോരു പാൽ തൂക കണ്ടിടുന്നോരമ്മയപ്പോൾ. നന്മൂലയുണ്ണുന്ന നന്ദനൻ തന്നെയും ചെമ്മയിരിഞ്ഞു വിടുത്തു നേരെ. വേഗത്തിൽ പോയപ്പോഴോമന പൈതൽക്കു വേറൊന്നായി വന്നിതു ഭാവമെല്ലാം. കോപത്തെ കോലുമ കോമളപ്പൂമേനി വേവത്തെ പൂണ്ടു തുടങ്ങിയതപ്പോൾ. എന്നെ വേടിഞ്ഞുള്ളോരമ്മയെ ചെഞ്ചമ്മേ എന്തുകൊണ്ടിന്നിനി തോൽപ്പിപ്പു ഞാൻ. ഇങ്ങനെ നണ്ണുമ്പോൾ ചെമ്മുള്ളോരമ്മിക്കല്ലങ്ങൊരു കോണത്തു കാണായി വന്നു. കണ്ടോരു നേരത്തു മണ്ടിച്ചെന്നങ്ങതു കൊണ്ടുപോയി നീടിനാൻ കൊണ്ടൽ വർണ്ണൻ. വങ്കലം തന്നിലെ ചാട്ടി നിന്നിടിനാൻ വങ്കനം പൂണുമക്കല്ലു തന്നെ. പുത്തനായിക്കൊണ്ടുള്ളോരക്കലമന്നേരം 10 100 ഭാജനം പോകയാൽ ഭൂതലം ചെഞ്ചമ്മേ ഭാജനമായിട്ടു വന്ന നേരം. മീതെ പരന്നൊരു വെണ്ണയും വാരിയം മാധവൻ പോയൊരു കോണിൽ പുക്കാൻ. പാരം തികന്നുള്ള പാലും തളർത്തമ്മ പാരാതെ വന്നിങ്ങു നോക്കും നേരം. ബാലകൻ ചെയ്തൊരു വേലയെ കണ്ടിട്ടു ചാലച്ചിരിപ്പു നൂറുങ്ങു നിന്നാൾ. എങ്ങിവൻ പോയി പോലെന്നതു കാണേണം എന്നങ്ങു നണ്ണി നടന്നാൾ. പിന്നെ എങ്ങുമേ നോക്കി നടന്നു ചെന്നിടുമ്പോൾ അങ്ങൊരു കോണത്തു കാണായി വന്നു. വണ്ണം തീരണ്ടോരു പാഴുരലേറിയിട്ടു വെണ്ണയും വായിലിട്ടാദരവിൽ പൂച്ചകൾക്കായിട്ടു നൽകി നിന്നിടിനാൻ ഓർച്ചയിൽ നോക്കിക്കൊണ്ടങ്ങുമിങ്ങും. ചൂരൽക്കോൽ പൂണ്ടുള്ളോരമ്മയെ കാണായി ചാരത്തു വന്നതു കോപിച്ചപ്പോൾ. കണ്ടോരു നേരത്തു മണ്ടിത്തുടങ്ങിനാൻ മണ്ടിനാളമ്മയും തൻ പിന്നാലെ. വായ്പേഴുന്നിടുന്ന ശസ്ത്രങ്ങൾ ചൂഴുറ്റു രാപ്പകൽ തേടുന്ന വേദങ്ങൾക്കും തൊട്ടു നിന്നിടുവാൻ കിട്ടാതെയുള്ളോനെ പെട്ടെന്നു ചെന്നു പിടിച്ചാളമ്മ. ചിറ്റം തീരണ്ടുള്ളോരുള്ളവും പൂണ്ടു നിന്നേറ്റം കയർത്തു പറഞ്ഞു പിന്നെ. കോഴയും പൂണ്ടിട്ടു കേഴുമ പൈതലെ കോൽ കൊണ്ടു തല്ലുവാനോങ്ങും നേരം. ഉച്ചത്തിലാമാറു കേണു തുടങ്ങിനാൻ അച്ഛ എന്നിങ്ങനെ ചൊല്ലി. കണ്ണന്റെ കണ്ണുനീർ വീണതു കാൺകയാൽ തന്നിലെ നണ്ണിനാളമ്മയപ്പോൾ. തല്ലുവാൻ പോരാതെ പൈതലെ തല്ലിനാൻ വല്ലായ്മയായിട്ടേ വന്നുകൂടൂ. പേടിപ്പിച്ചിടേണമെന്നത്രേ ചെയ്യാവൂ
പെട്ടെന്നതിന്നു പിടിച്ചു കെട്ടു. എന്നങ്ങു തന്നീലെ നണ്ണിനോരമ്മയും അമ്മയെന്ന ഇന്നൊരു നല്ലൂരലോടു ചേർത്തു. അല്പമായുള്ളൊരു പാശവും കൊണ്ടുപോന്ന പൈതൽ തന്നുടൽ കെട്ടുന്നേരം അപ്പാശം കിഞ്ചന നീളമില്ലായ്കയാൽ അപ്പോഴേ മറ്റൊന്നിയച്ചാളമ്മ എന്നതു തന്നെയും അങ്ങനെ കാണായി. പിന്നെയും മറ്റൊന്നിയച്ചാളപ്പോൾ പിന്നെയും പോരാഞ്ഞു പിന്നെയും മറ്റൊന്നു പിന്നെയും മറ്റൊന്നതിൻ പിന്നാലെ. തന്നൂടെ വീട്ടിലെ പാശങ്ങളിങ്ങനെ ഒന്നൊന്നേ കൊണ്ടന്നു കെട്ടി പിന്നെയും പോരാഞ്ഞിട്ടാച്ചിമാർ വീട്ടിലും നിന്നുള്ള പാശങ്ങൾ കൊണ്ടുപോന്നാൾ. ചാരത്തെ വീട്ടിലെ പാശങ്ങളെല്ലാമേ ദൂരത്തെ വീട്ടിലെ പാശങ്ങളും 1,500 പാശങ്ങൾ കൊണ്ടന്നു കുന്നിച്ചു നിന്നങ്ങു കെട്ടി നിന്നാൾ. കണ്ടു നിന്നിടുന്ന വണ്ടേലും ചായലാർ മിണ്ടുവാൻ വല്ലീലയാരുമപ്പോൾ ഊക്കുപൊഴിഞ്ഞൊരു വിസ്മയം പൂണ്ടിട്ടു മൂക്കിന്മേൽ കൈവച്ചു നോക്കി നിന്നാർ. ദൂരത്തു നിന്നുള്ള വല്ലവിമാരെയും ചാരത്തു ചാലെ വിളിച്ചുകൊണ്ടു കമ്രമായുള്ളൊരു പൈതലായി മേവും അബ്രഹ്മത്തിൻ വൈഭവം കാട്ടി നിന്നാൾ. ആച്ചിമാരെ നിങ്ങൾ ആശ്ചര്യം കാൺമിൻ ഈശ്വരനായോനെ എൻ മകൻ താൻ. പാശങ്ങൾക്കെല്ലാം ഇമ്മേനിയോടേശുമ്പോൾ നാശമേ കാണുന്നതെന്തിങ്ങനെ എന്നങ്ങു ചൊല്ലി നടുങ്ങി നിന്നിടുമെന്നന്തവിലാസിനി കേറ്റമപ്പോൾ. കയ്യും തളർന്നീതു കാലും തളർന്നീതു മെയ്യിലുമെങ്ങും വിയർത്തുകൂടി പാർത്തലം തന്നിൽ പതിച്ചു നിന്നിടിനാൾ. ആർത്തി ചീർത്തേറ്റവും വീർത്തു പിന്നെ മാതാവിനുണ്ടായ ദീനത്തെ കണ്ടിട്ടു മാധവൻ ചാലെ കനിഞ്ഞു മേന്മേൽ. കെട്ടുവാനായി വഴങ്ങി നിന്നിടിനാൻ ഒട്ടുപോതിങ്ങനെ ചെന്നവാറേ. മാധവൻ തന്നൂടെ കാരുണ്യപൂരത്തിൻ ഭാജനമായുള്ളൊരമ്മയപ്പോൾ മുമ്പിനാൽ കൊണ്ടെന്ന പാശത്തെ കൊണ്ടേയം പൈതൽ മുമ്പിനാൽ കൊണ്ടെന്ന പാശത്തെ കൊണ്ടേയത്തമ്പൈതൽ തന്നെയും കെട്ടി നിന്നാൾ. ഉണ്ണിക്കിടാവും അപ്പോഴുരൽ പൂണ്ടുകൊണ്ടുള്ളം കലങ്ങക്കരഞ്ഞു നിന്നാൻ. കൺമുന്നിൽ പിള്ളർ കളിക്കുന്നതു കണ്ടു കണ്ണു നിർമ്മയിലൊഴുക്കി മേന്മേൽ. മാതാവും താനും മറ്റുള്ളവരെല്ലാരും മാൾകാതെ പോയി മറഞ്ഞ നേരം കാട്ടുമരങ്ങളെ നോക്കി നിന്നിടിനാൻ വാട്ടമകന്നേഴും ബാലകൻ താൻ. ദൂരവേ കാണായി നീർമരുതായുള്ള ദാരുക്കൾ രണ്ടും ഇരട്ടയായി സൂക്ഷിച്ചു നോക്കി നിന്നുള്ളിലെ നണ്ണിനാൻ സാക്ഷിയായി മേവുമം മോക്ഷദൻ താൻ. കേവലം പോരുന്ന പാഴ്മരമല്ലിതു ദേവർഷി തന്നൂടെ യാജ്ഞയത്രേ. വിത്തേശൻ തന്നൂടെ പുത്രന്മാരായി രണ്ടുത്തമരായുള്ള ഗുഹ്യകന്മാർ മദ്യവും സേവിച്ചു മാനിനിമാരുമായി ഉദ്യാനം തന്നിൽ കളിച്ചു. പിന്നെ താമര പൊയ്കയിൽ ചെന്നങ്ങിറങ്ങിട്ടോ കാമവിനോദങ്ങൾ കോലും നേരം നാരദൻ വന്നതു തെറ്റെന്നു കാണായി നാരിമാരെല്ലാരും നാണിച്ചപ്പോൾ. തീരത്തു ചേർത്തുള്ള ചേലകളെല്ലാമേ പാരാതെ എടുത്തുടുത്താർ. ഗുഹ്യകന്മാരവരവണ്ണമേ നിന്നാർ ധിക്കരിച്ചമ്മൂനി മുന്നിൽ തന്നെ. എന്നതു കണ്ടോരു നാരദൻ നണ്ണിനാൻ ഇന്നിവർ തന്നെ അടക്കേണം ഞാൻ. നാളെയും ഇങ്ങനെ ആചരിച്ചിടുമ്പോൾ
നാശമേ വന്നിടൂ നാളിൽ നാളിൽ. ശാപത്തെ കൊണ്ടു മതത്തെ അടക്കൂ ഞാൻ, ആപത്തു മേലിൽ വരാതെ വണ്ണം. എന്നങ്ങു നണ്ണീന നാരദൻ ചൊന്നാനന്നിന്നവർ നന്മുഖം നോക്കി നേരെ. പാപങ്ങൾ ഇങ്ങനെ ചെയ്യുകയാലിന്നിങ്ങൾ പാഴ്മരമായി പോക ഇന്നു തന്നെ. നന്ദകുമാരകൻ വന്നു തോടുന്ന നാൾ നന്നായി വന്നിടുകെന്നും ചൊല്ലി. നാരദൻ പാരാതെ പോകത്തുടങ്ങിനാൻ നാരായണ എന്നു പാടിപ്പാടി. അങ്ങനെയുള്ള മരങ്ങൾ ഇന്നങ്ങനെ അങ്ങതു കാണായതെന്നാലിപ്പോൾ. നാരദൻ ചൊന്നതു പാരാതെ ഞാനിന്നു കാര്യമാക്കേണം എന്നു നണ്ണി. മെയ്യോടു ചേർന്നൊരു പാഴുരൽ തന്നെയും മെല്ലെ വലിച്ചു നടന്നാൻ കണ്ണൻ. പാഴ്മരം നിന്നതിൻ ചാരത്തു ചെന്നതിൻ പാഴിലെ നൂണു പുറപ്പെട്ടപ്പോൾ. പാഴൂരൽ നേരെ വലിച്ചങ്ങു പോകയാൽ പാരം വലിച്ചു നടന്നാൻ കണ്ണൻ. ഉണ്ണിക്കിടാവു വലിച്ചൊരു നേരത്തു തിണ്ണം കൂലഞ്ഞു ഞെരിഞ്ഞു പിന്നെ. അമ്മരമൊന്നങ്ങു പൊട്ടിനോരൊച്ച കൊണ്ടമ്പരമെങ്ങും നിറഞ്ഞു നിന്നു. ഭൂതലം തന്നിൽ പതിച്ചുതായന്നേരം ചേതന വേറിട്ട ദേഹം പോലെ. ദിവ്യജനങ്ങൾ മരങ്ങളിൽ നിന്നപ്പോൾ ഹവ്യഹവൽ പ്രഭ എന്ന പോലെ. ഉത്ഗമിച്ചിടിനാരൂനവും നീക്കി നിന്നുൽഗതം പൂണ്ടവരൂഢമോദം. കെട്ടുപൊട്ടിയിടുമ പൈതലെ കാൺകയാൽ ഒട്ടുപോൽ നോക്കിനാർ സൂക്ഷ്മമായി. കന്മഷവൈരിയെ കാൺകയാൽ മാനസം നിർമ്മലമായിട്ടു വന്ന നേരം. നാരദൻ ചൊന്നൊരു ശാപവും മോക്ഷവും മാനസം തന്നിലങ്ങായതപ്പോൾ. മൂലോക നായകനായി നിന്നിടുന്ന ബാലകൻ താനിതെന്നുള്ളിൽ നണ്ണി. പുണ്യങ്ങൾ ചെയ്തുള്ള നാവു കൊണ്ടന്നവർ കണ്ണന്റെ കീർത്തിയെ പാടി നിന്നാർ. പാലാഴി മാതൂതൻ വാർമൂല തന്നിലെ മാലയച്ചാറൂറും മാറുള്ളോനെ. പാലിച്ചു കൊള്ളേണം ഞങ്ങളെ എന്നുമേ നീലക്കാർ വർണ്ണരെ കൈതൊഴുന്നേൻ. നാരദൻ തന്നൂടെ ശാപവാക്യങ്ങൾക്കു നേരെ മറിച്ചിന്നു വന്നുകൂടി. അല്ലാകിലുണ്ടോ നിന്നൂടെ ചേവടി തെല്ലിനെ കൂപ്പുവാൻ കൈവരുന്നു. ഇങ്ങനെ ചൊന്നവർ വാഴ്ത്തിന നേരത്തു മംഗലം പൊങ്ങുമമാധവൻ താൻ. മെല്ലവേ ചൊല്ലിനാരെങ്കിലോ നിങ്ങളിന്നല്ലലും തീർത്തുടൻ നല്ലരായി. താവകമായുള്ള ദേശത്തെ നോക്കിയിട്ടു പോവതിനായി തുടങ്ങിനാലും. എന്നതു കേട്ടൊരു ഗുഹ്യകവീരന്മാർ നന്ദകുമാരനെ വന്ദിച്ചപ്പോൾ. ഉത്തരയായുള്ള ദിക്കിനെ നോക്കി നിന്നത്തലും തീർത്തു നടന്നാർ ചെമ്മേ. സ്വാവാസമായുള്ള മന്ദിരം തന്നിൽ പൂക്കാവോളം ഭോഗങ്ങളാണ്ടുമേന്മേൽ. ബന്ധുക്കളായുള്ള ലോകരുമായിട്ടു സന്തുഷ്ടരായി വസിച്ചാർ പിന്നെ. ദാരുഞെരിഞ്ഞുള്ളോരോ ഒച്ചയങ്ങെല്ലാരും ദാരുണമായിട്ടു കേട്ട നേരം. പേടിച്ചിതെന്തെന്നു ചൊല്ലിയുഴന്നിട്ടു പേപ്പെട്ടു നോക്കി നടന്നു നേരെ. സാക്ഷികൾ വീണൊരു ഭൂതലം തന്നിലെ ചാടിക്കൊണ്ടെല്ലാരും ചെന്നു പിന്നെ. കാറ്റേതും കൂടാതെ പാഴ്മരം വീഴുവാൻ കാരണമെന്തെന്നു ചൊല്ലൂതിപ്പോൾ. എന്നവർ ചൊന്നതു കേട്ടൊരു നിന്നോരു പൈതങ്ങൾ ചൊന്നാരപ്പോൾ. കാർമൂകിൽ വർണ്ണനിക്കാനനം തന്നിലെ പാഴ്മരം പാഴിൽ പോകും നേരം. നേരെ വിലങ്ങു മുരലിങ്ങു
വാരാഞ്ഞു ഭാരം വലിച്ചോരു നേരത്തപ്പോൾ എട്ടുദിക്കെങ്ങുമേം ഞെട്ടുമാറമ്മരം പൊട്ടി നീലം തന്നിൽ വീണുടനെ. അമ്മരം തന്നിൽ നിന്നപ്പോഴിരുവരെ ചെമ്മയേഴുന്നോതും കണ്ടു ഞങ്ങൾ. കണ്ണനും തങ്ങളും കൂടി പറഞ്ഞവർ തിണ്ണം വിളങ്ങി നൂറുങ്ങു നിന്നാർ. നിങ്ങളിങ്ങെല്ലാരും വന്നോരു നേരത്തു തങ്ങളെങ്ങെങ്ങാനും പോയി മറഞ്ഞാർ. ബാലന്മാരിങ്ങനെ ചാലപ്പറഞ്ഞപ്പോൾ ഗോപന്മാരാരും ചെവിക്കൊള്ളാഞ്ഞാർ. ബാലന്മാർ ചൊല്ലെല്ലാം ഉണ്മയായി വന്നിട ലീലയായി പോമത്രേ എന്നു നണ്ണി. ഈശനെന്നുള്ളൊരു ബോധമില്ലാതെയും സംശയമായി ചിലർക്കു പിന്നെ ഇങ്ങനെ തന്നെ ഇതല്ലയല്ലി ചെമ്മേ എന്നവർ ചൊന്നതു കേട്ട നേരം. മറ്റുള്ള ഗോപന്മാരിങ്ങനെ ചൊല്ലിനാർ, മുറ്റുമീതിന്നു ചരിക്ക വേണ്ടു. ഭോഷത്വം നിങ്ങൾ പറഞ്ഞു തുടങ്ങിനാൾ ശേഷിച്ചോരെല്ലാരും ഭോഷന്മാരാം. കാളയുണ്ടങ്ങോട്ടു പെറ്റു കിടക്കുന്നു നീളമുണ്ടായൊരു പാശം കൊണ്ടാ എന്നങ്ങു ചൊല്ലുന്ന വേലയോടൊക്കുമേ ഇന്നിങ്ങൾ ചിന്തിച്ചുരച്ചതെല്ലാം. പൈതങ്ങൾ ചൊന്നതു പട്ടാങ്ങായി മേവുമോ കൈതവമല്ലാതെയുണ്ടോ കാൺമോ. മൂവാണ്ടു പൂകാതെ പൈതൽക്കിന്നിങ്ങനെ ആവൊരു വേലയും ഉണ്ടോ തോന്നി. ഇന്നിതിൻ കാരണം നന്ദകുമാരനല്ലെന്നതു ഞാൻ തന്നെ തീർന്നു കൊള്ളാം. തങ്ങളിലിങ്ങനെ ചൊല്ലിന ഗോപന്മാർ തിങ്ങിന കൗതുകമാണ്ടു ചെമ്മേ. വേദന വേറിട്ടു വേഗത്തിൽ പോയങ്ങു വേണുന്ന ലീലകൾ മേവി നിന്നാർ. അമ്മദാനം നേരം തന്മകൻ തന്നെയും ചെമ്മയെടുത്തു കൊണ്ടങ്ങു പോവാൻ ചാലേത്തു തുനിഞ്ഞൊരു നേരത്തു ചൊല്ലിനാൾ നീലക്കാർ വേണിമാരെല്ലാരോടും. എൻ മകൻ തന്നെ കയർക്കുന്നേനല്ല ഞാൻ എന്നുമേ ഇങ്ങനെ തോഴിമാരെ. ഇന്നു ഞാൻ എൻ മകൻ തന്നെ കയർത്തതോ നന്നായെനിക്കു ഫലിച്ചുതല്ലോ. ഇങ്ങനെ എൻ മകൻ തന്മേനി പൂൺമൻ ഞാൻ അങ്ങനെ ചെമ്മായാൽ പോരും ശീലമോ നന്നല്ല ബാലകനെന്നുള്ള മാലോകർ ചൊല്ലെല്ലാം ഞാൻ പൊറുപ്പൻ. ഇങ്ങനെ എൻ മകൻ തന്മുഖം കാണുമ്പോൾ എങ്ങനെ തോഴി കയർപ്പു ചൊല്ലി. ഇങ്ങനെ ചൊന്നവൾ തന്നൂടെ പൈതലെ പൊങ്ങിനോരാനന്ദം പൂണ്ടു. മറ്റുള്ള മാതരും താനുമായങ്ങനെ തെറ്റെന്നു ചെന്നു തൻ വീടു പുക്കാൾ. ഇങ്ങനെ ചൊന്നവൾ തന്നൂടെ പൈതലെ പൊങ്ങിരോനാനന്ദം പൂണ്ടു. മറ്റുള്ള മാതരും താനുമായങ്ങനെ തെറ്റെന്നു ചെന്നു തൻ വീടു പുക്കാൾ. കൃഷ്ണ ജയ ജയ കൃഷ്ണ ജയ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. ഓം പൂർണ്ണമദഃ പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യതേ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യതേ. ഓം ശാന്തി ശാന്തി ശാന്തി. ഹരി ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഓം ശ്രീ ഗുരുവായൂരപ്പാ ശരണം. ഓം ശ്രീ ഗുരുവായൂരപ്പാ ശരണം. ഓം ശ്രീ ഗുരുവായൂരപ്പാ ശരണം. ഓ